ജയ കുഞ്ച വിഹാരി ജയ രാധാ മാധവ ജയ കുഞ്ച വിഹാരി ജനവല്ലഭ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മാംഗ്ലൂരു ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെവൽ 3 ക്ലാസ്. ഇന്ന് അധ്യായം 19 ഭഗവന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. അതാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. 18ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. അദ്വൈതവാദികൾ ആരാണ്? 18ാമത്തെ അധ്യായത്തില് ഹർഷോന്മാദക പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ എന്തെല്ലാം? അതേതൊക്കെയാണ്? അത് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസറിലുള്ളതാണ്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് പോകാം. എന്നാല് അല്ലേ, ഇന്നലെ നോക്കിയില്ലല്ലോ. നമുക്ക് വിജയലക്ഷ്മി മാതാജി പറഞ്ഞ ചോദ്യം അതാണെന്നാണ് ആദ്യത്തെ ചോദ്യം. പ്രേമം വളർന്നിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ എന്തെല്ലാം ഗുണങ്ങളാണ് അങ്ങനെയുള്ള ഭക്തരിലുണ്ടാവുക? തന്റെ സമയം മുഴുവനും ഭക്തിയുത സേവനത്തിലായിരിക്കും.
അലസനാകില്ല. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും ഭൗതികാദരം പോലും ആഗ്രഹിക്കാത്തവനുമായിരിക്കും. ഉം. കൃഷ്ണകാരുണ്യം തന്നിലുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധ ആ. ഉണ്ടാകുന്നു. വിശ്വസ്തയോടെ സദാ ഭക്തിസേവനം ചെയ്യുന്നു. നാമങ്ങൾ സദാസമയം ഉരുവിടുന്നു. ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കും. ഭഗവാന്റെ ധാമങ്ങളിൽ അഥവാ വെരി ഗുഡ്. ലീലാവിലാസങ്ങൾ നടത്തിയ സ്ഥലങ്ങളിൽ വെരി താമസിക്കും. വെരി ഗുഡ്. മധ്യാഹ്നം നന്നായിട്ട് പോലെ വിശദമായിട്ട് ആ ബുക്കിലുള്ളത് പോലെ അല്ലാണ്ട് മനസ്സിലാക്കിയ തരത്തിൽ എഴുതി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ചോദ്യം, അടക്കവും സ്ഥിരോത്സാഹിയുമായ വ്യക്തിയെ എങ്ങനെ മനസ്സിലാക്കാം? അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണം ഉണ്ടായിട്ടും ഉം. അസ്വസ്ഥനാവാതെ അടക്കവും സ്ഥിരോത്സാഹിയും ആയിട്ടുള്ള വ്യക്തിയെ, ഉദാഹരണം പരീക്ഷിത് മഹാരാജ്. അതെ. അതായത് എന്തൊക്കെ പ്രതിസന്ധികള് ജീവിതത്തിൽ വന്നാലും അതിലൊന്നും പതറാതെ അടക്കം അതിലൊരു പെരുമാറ്റം വ്യത്യാസമൊന്നും ഇല്ലാതെ അങ്ങനെ സ്ഥിരോത്സാഹി ഭഗവാനിൽ മാത്രം അങ്ങ് ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഇരിക്കുന്ന ആളെയാണ് അടക്കവും സ്ഥിരോത്സാഹിയുമായ വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നിലും കൂടുതൽ സന്തോഷമോ കൂടുതൽ വിഷമോ ഒന്നും ഉണ്ടാവില്ല. ഒരു സ്ഥിതപ്രജ്ഞൻ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ ഒരു വാക്ക്, സ്ഥിതപ്രജ്ഞൻ. ഒന്നിലും കൂടുതൽ അമിതമായ ആനന്ദമോ അമിതമായ ദുഃഖമോ ഒന്നും ഉണ്ടാകാത്ത ഒരവസ്ഥയിൽ അടക്കമുള്ളവനായി സ്ഥിരോത്സാഹിയായിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? അനാസക്തി എന്നാൽ എന്ത്? പറഞ്ഞോളൂ. എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള മാനസിക അവസ്ഥയെ അനാസക്തി എന്ന് പറയുന്നത്. കൃഷ്ണോന്മുഖമായ കാര്യത്തിൽ മാത്രം ഭക്തിയിൽ നിൽക്കും, അല്ലാതെ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകാതെ എല്ലാറ്റിൽ നിന്നും വിട്ടു നിൽക്കാനുള്ളതിനാണ് അനാസക്തി. എല്ലാറ്റിൽ എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിനാണ്. കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോഴല്ലേ മാതാജി ഇന്ദ്രിയങ്ങള് കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഭൗതിക സുഖങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന അവസ്ഥയാണ് അനാസക്തി. മാതാജി ഉദാഹരണം എഴുതുക എന്നും കൂടെ ഉണ്ട്. ചക്രവർത്തിയായ ഭരതൻ ചക്രവർത്തി സ്വയം രാജാവായിരുന്നിട്ടും കൂടി ഭഗവാനിലേക്ക് തിരിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ളൊരു മനസ്സ് കാണിച്ചതാണ് ഭരത ചക്രവർത്തി. അതെ. അടുത്ത ചോദ്യം, ആശാബന്ധം വിശദമാക്കുക. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കും വിശ്വാസത്തിന് ആശാബന്ധനം. അതെ, ഭഗവാൻ കൂടി ഉണ്ടാവും. ഭഗവാനുണ്ട്. ഒരു ഭക്തന് ഏറ്റവും വലിയ ഇതാണ് ശ്രദ്ധ, വിശ്വാസം, ഭഗവാനിലുള്ള ശ്രദ്ധ. അത് ഔദാര്യം, ഭഗവാന്റെ ഔദാര്യം. മറ്റുള്ളവരുടെ ഔദാര്യത്തിനൊന്നും അവിടെ പ്രസക്തിയില്ല. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനാണ് ശ്രദ്ധിക്കാണ് പറയുന്നത്. ആശാബന്ധം. ബന്ധം എന്ന് പറയുന്നത് കൃഷ്ണ സംബന്ധം, കൃഷ്ണനുമായിട്ടുള്ള ബന്ധം. അടുത്തത് സമുത്കണ്ഠ. സമുത്കണ്ഠ അർത്ഥം എന്താണ് സമുത്കണ്ഠ? ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന്, അല്ലെങ്കിൽ തികഞ്ഞ ഔത്സുക്യം എന്ന് പറയാം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് എന്ത് പറയാ? സമുത്കണ്ഠ. അല്ലെന്നിട്ട് തികഞ്ഞ മുഴുവൻ ഫുള്ളായിട്ടുള്ള ഔത്സുക്യം. ഹരേ കൃഷ്ണ. അടുത്തത് കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത് അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായി തിരിക്കാം. അവ ഏതാ? അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായി തിരിക്കാം. അവ ഏവ? ഛായാരൂപത്തിലുള്ള ആസക്തിയും സംശയം ചോദിക്കാനുള്ള കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണമാണ്
അത് 183 പേജിലുണ്ടല്ലോ മാതാജി. കൃഷ്ണോന്മുഖമായ ആസക്തി. 183 ആദ്യത്തെ രണ്ടാമത്തെ ആ പാരഗ്രാഫിലെ ആദ്യം. കൃഷ്ണോന്മുഖമായ ആസക്തി. ഹരേ കൃഷ്ണ. അടുത്തത് കൃഷ്ണന്റെ പ്രവർത്തന അത് പറഞ്ഞു. അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെ? അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായി തിരിക്കാം. ഛായാരൂപത്തിലുള്ള ആസക്തി എന്നും അല്ലെങ്കിൽ അതീന്ദ്രിയം എന്നും. പിന്നെ അത്ര എഴുതിയാൽ മതിയോ അതോ ബാക്കിയും കൂടെ എഴുതണോ? മതി മതി മതി, രണ്ടെണ്ണം എഴുതിയാൽ മതി. അദ്വൈതവാദികൾ ആരാണ്? പ്രാരംഭഭക്തർ അത്യാവേശത്തോടെ പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ ഉള്ളിൽ അവർ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണുള്ളത്. ഇവരെ അദ്വൈതവാദികൾ എന്ന് പറയും. എത്രാമത്തെ അത് പാരഗ്രാഫാ? 185 ലാസ്റ്റത്തെ ഒരു സെന്റൻസ് തുടങ്ങി അടുത്ത പേജിലും 186 പേജിലുണ്ട്. ഞാനും ഉം. ഭഗവാനും തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ലെന്ന് കരുതി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയെ കരുതുന്നവരാണ് അദ്വൈതവാദികൾ. ഞാൻ എഴുതിയത് അതും അതിന്റെ അതായത് ഭാഗം. ഭഗവാനുമായ അഭേദ തത്വം, ഞാൻ ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു തത്വം അവര് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് എന്തെന്ന് പറയാ അദ്വൈതവാദം വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് പറയുന്ന പേരാണ് അദ്വൈതവാദം. അതായത് രണ്ടില്ല, രണ്ടും ഒന്ന് തന്നെ. ഭഗവാനിൽ നിന്നും ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. നമ്മളും ഭഗവാനും ഒന്ന് തന്നെ. അതാണ് മായാവാദികള് ആണ് അദ്വൈതവാദം. ശങ്കരാചാര്യര് ടെ വാദമാണ് അദ്വൈതവാദം. അടുത്തത്, ഒരുവനെ ഭക്തിയുപാസനയുടെ ഉന്നത സോപാനത്തിൽ എങ്ങനെ എത്തിച്ചേരാം? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഉപാസനയിലും കൃഷ്ണനിലും ആത്മീയാചാര്യരിലുള്ള അചഞ്ചലമായ ഭക്തി. അചഞ്ചലമായ ഭക്തി. ആത്മീയ ആചാര്യനിലുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തിയുപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. വൈഷ്ണവ അപരാധം അപരാധം എന്നാൽ എന്ത്? ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു പോയാൽ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. അത്രയും പറയാം മാതാജി. ഇതല്ല ഈ ശുദ്ധ ഭക്തന്മാരെ നിന്ദിക്കുക, കളിയാക്കുക. അതല്ല, ആദ്യത്തെ ഈ ഒരു ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം ശുദ്ധ ഭക്തന്മാരെ നിന്ദിക്കുക അങ്ങനെയുള്ളതൊക്കെ വൈഷ്ണവ അപരാധത്തിൽ പെടും. നമ്മൾ നാമാപരാധം ഒക്കെ വൈഷ്ണവ അപരാധത്തിൽ പെടണതാണ്. ഇതെല്ലാതും ഇതിൽ പെടും. ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനെയാണ് വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. വൈഷ്ണവരെ നിന്ദിക്കുക, അതേപോലെ കൃത്യമായിട്ട് ജപം ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ളതൊക്കെ വൈഷ്ണവ അപരാധമാണ്. പിന്നെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന വൈഷ്ണവരെ നിന്ദിക്കുക, ഗുരുക്കളെ ബഹുമാനിക്കാതിരിക്കുക, അങ്ങനെയുള്ളതെല്ലാം വൈഷ്ണവ അപരാധത്തിൽ വിടും. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളുടെ അധ്യായം 19 ഭഗവന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. ഹരേ കൃഷ്ണ. ആദ്യം ടെക്സ്റ്റ് ഒന്ന് നോക്കാം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്ലൈഡ് നോക്കാം. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തെ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അത് ഭഗവോന്മുഖമായ ശുദ്ധപ്രേമം എന്ന് പറയുന്നു. എന്താണ് ഭഗവാന്റെ നേരെയുള്ള ശുദ്ധപ്രേമം എന്ന് വെച്ചാല് ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കുവാനുള്ള അഭിലാഷം വർദ്ധിക്കുമ്പോൾ. നമ്മൾ നിയാമക തത്വങ്ങൾക്കനുസരിച്ച് ഭഗവാന്റെ സേവ ചെയ്തു, പക്ഷെ അത് ചെയ്ത് എന്തായി? ഭഗവാനോട് ഭയങ്കരമായിട്ടൊരു പ്രേമം തോന്നാണ്, ഹർഷോന്മത്ത പ്രേമം വരും. അതിനാണ് ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമം എന്ന് പറയുന്നത്. തുടക്കത്തിൽ അവര് ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തി സേവനത്തിന്റെ
നിയാമക തത്വങ്ങളിലൊക്കെ മുഴുകി അതുവഴി ഭൗതിക മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞ് പൂർണ്ണമായും മനസ്സ് പവിത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചി, ഒരു രുചി ഉണ്ടാവും. എപ്പോഴും ഭഗവാന്റെ ഒരു കാര്യങ്ങൾ സേവകൾ ചെയ്യണം എന്നുള്ള രുചി വരും, ആസക്തി ഉണ്ടാവും. ഈ അഭിരുചിയും ആസക്തിയും വളർന്ന് കാലക്രമത്തിൽ പ്രേമമായി മാറും. ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. ഭൗതിക ലോകത്തുള്ളതിന് എന്തെന്നാ പറയാ? ആ പ്രേമത്തിന് എന്താ പറയാ? കാമം. കാമം എന്നാണ് പറയാ. അതീന്ദ്രിയമായിട്ടുള്ളത് മാത്രമാണ് പ്രേമം എന്ന പേരിൽ ഭൗതിക ലോകത്ത് നടക്കുന്നത് കാമമാണ്. പ്രേമവും കാമവും തമ്മിൽ വളരെ അന്തരമുണ്ട്. സ്വർണവും ഇരുമ്പും പോലെ. പ്രേമം എന്ന് പറയുന്ന സ്വർണം, കാമം ഇരുമ്പ് പോലെ. ഇരുമ്പ്. അപ്പോ കാമം ഭഗവാനിലേക്ക് മാറ്റുമ്പോഴാണ് അത് എന്തായി മാറുന്നത്? പ്രേമമായി തീരുന്നത്. ബന്ധുതയുടെ സങ്കല്പം മുഴുവനും അദ്ദേഹത്തിൽ സംവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധ പ്രേമമായി. അങ്ങനെയുള്ളവരാണ് ഭീഷ്മര്, പ്രഹ്ലാദർ, ഉദ്ധവർ, നാരദൻ തുടങ്ങിയ പ്രാമാണികന്മാർ അംഗീകരിച്ചിട്ടുള്ളതായി നാരദീയ പഞ്ചരാത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പ്രേമം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നതാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാര് വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ ഹർഷോന്മത്തത മൂലം ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം. എന്താണ് അഹൈതുകമായ കാരുണ്യം എന്ന് പറയുന്നത്? ഒട്ടും പരിധിയില്ലാത്ത, നമ്മൾക്കത് അർഹതപ്പെട്ടില്ലെങ്കിലും ഭഗവാന്റെ അത്രയും കാരുണ്യമുള്ളത് കൊണ്ട് അതിനാണ് അഹൈതുകമായ കാരുണ്യം. നമ്മൾ അത്രയൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ എന്നാണ് നമ്മുടെ ചിന്ത വരിക ഭഗവാനോട്, അല്ലേ? അങ്ങനെ ഹർഷോന്മാദം, അത് നമ്മളിപ്പോൾ പഠിച്ചതാണ് കഴിഞ്ഞ ചാപ്റ്ററിൽ. മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആഹ്വാനം ചെയ്യുന്നു. ഭക്തി യുദ്ധ സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെക്കുറിച്ചാണ് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഭക്തിഭാസനയുടെ നിയാമക തത്വങ്ങൾ, നമ്മളെ യമനിയമങ്ങളും അതെല്ലാം പാലിച്ച് കൃത്യമായി ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൂടാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭഗവാനോട് ഭയങ്കരമായിട്ടൊരു പ്രേമം, ഒരു സ്നേഹഭാവം വരുമ്പോൾ നമ്മൾ ശരിക്കും ഒരു മകൻ്റെ രൂപത്തിലോ കാമുകൻ്റെ രൂപത്തിലോ അങ്ങനെയൊക്കെ പല രൂപത്തിൽ, ഒരു കൊച്ചു കുട്ടിയുടെ രൂപത്തിൽ അങ്ങനെയൊക്കെ നമ്മൾ ഭഗവാനുമായിട്ട് ആശയവിനിമയം നടത്താൻ തുടങ്ങും. അതാണ് ഹർഷോന്മത്ത പ്രേമം എന്ന് പറയുന്നത്. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ട് പാടും. ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ഹരേ കൃഷ്ണ. അടുത്ത ഇതൊന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. കേട്ടോ മാതാജി. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശായിയായ രൂപം സദാ ധ്യാനിച്ചു. ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറായിരുന്നു. കൃഷ്ണൻ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് അവൾ ഉറച്ചു. ഹരേ കൃഷ്ണ. അതൊരു തരം ഭക്തി. ഇനി ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം. ഭക്തർ ഹർഷോന്മത്തമായ പ്രേമത്തിൽ സദാ ഭഗവാനുമായി സങ്കല്പം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ ഹേതു എന്ന് വെച്ചാൽ കാരണം ഭഗവാന്റെ അത്യസാധാരണവും അഹൈതുകവുമായ കാരുണ്യം. അതാണ് ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്ത് നോക്കൂ. എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടില്ല, തപോനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ സമുന്നതമായ സമ്പൂർണത കൈവരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു. അവർക്ക് ഗുരുവില്ല, നിയാമക തത്വങ്ങളൊന്നും അവര്
പാലിച്ചിട്ടില്ല. പക്ഷെ ഭഗവാനുമായുള്ള സമ്പർക്കം കൊണ്ട് അതാണ് അപ്പൊ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം, അവരുടെ എന്താണ് സേവനങ്ങൾ കണ്ടിട്ട് ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടാണ് അവർക്ക് ഭഗവാനെ ഭക്തിയിലേക്ക് മുന്നേറാൻ സാധിച്ചത്. പിന്നെ പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമുന്നതമായ സമ്പൂർണത നേടാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥിരീകരിക്കുന്നു, ഭഗവാൻ ശ്രീഹരിയെ പൂജിക്കുകയും ഉപാസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നയാൾ ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി എല്ലാത്തരം അനുഷ്ഠാനങ്ങളും തപസ്സും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നതായി കണക്കാക്കണം. നേരെ മറിച്ച് എല്ലാത്തരം തപസ്സും യോഗമുറകളും അനുഷ്ഠിച്ച ശേഷവും ഒരാളിൽ ശ്രീഹരിയുടെ നേരെ ഇത്തരം ഒരു പ്രേമം വളർന്നില്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെല്ലാം പാഴ്വേലയാവും. അപ്പൊ ശരിക്കും എന്താണ് ലക്ഷ്യം? ഭഗവാനിൽ അങ്ങനെ ഒരു ഹർഷോന്മത്തമായ പ്രേമം ഉടലെടുക്കുക. അല്ലാതെ വെറുതെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ട് അങ്ങനെ ഒരു ഭഗവാനില് ഉറച്ച വിശ്വാസവും സ്നേഹവും ഒന്നുമില്ലെങ്കിൽ പിന്നെ ഇതെല്ലാം ചെയ്യുന്നത് പാഴ്വേലയായിരിക്കും. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമായി പറയുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ്. രണ്ടാമത്തേത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈശ്ചികമായുണ്ടായ കൃഷ്ണാഭിമുഖ്യവും. രണ്ടായിട്ട് പറഞ്ഞു. ഒന്ന് ഭഗവാനിൽ അത്ര വിശ്വാസമില്ലാതിരിക്കുക, മറ്റേത് ഒരു പരിഗണനയില്ല, അനൈശ്ചിക ഒരു ഇച്ഛയൊന്നുമില്ലാതെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ കർമ്മങ്ങളിലൊന്നും അതിൻ്റെ ഫലങ്ങളിലൊന്നും ആസക്തി ഇല്ലാതെ കൃഷ്ണാഭിമുഖ്യവും. ആദ്യത്തേതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങളും കൈവരുമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു. അങ്ങനെ തത്വങ്ങളൊക്കെ അങ്ങനെ 4 തരം അദ്ദേഹത്തില് കൃഷ്ണാഭിമുഖമായ വാത്സല്യം, സ്ഥിരപ്രേമം ഇതൊക്കെ ഉണ്ടായാല് തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങൾ. നമ്മൾ 5 തരം മോക്ഷമല്ലേ പഠിച്ചത്? ആണ്. അതെന്താ ഇവിടെ 4 തരം മോക്ഷങ്ങള് പോലും വേണ്ട എന്ന് പറയുന്നു. അവർക്ക് കൈവരും. ഭഗവത് സമ്പർക്ക പ്രാപ്തി കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. എന്താ കാരണം? ഇവിടെ 4 പറഞ്ഞിട്ടുള്ളൂ. 4 തരം മോക്ഷം: ഭഗവത് ധ്രുവ പ്രാപ്തി, ഭഗവത് ഐശ്വര്യ പ്രാപ്തി, ഭഗവത് ലോകപ്രാപ്തി, ഭഗവത് സമ്പർക്ക പ്രാപ്തി. ഇത് 4 പറയുന്നത്. പക്ഷെ മായാവാദികളാണ് ഏത് വിചാരിക്കുക? സായുജ്യം ഭക്തരൊരിക്കലും എന്താണ് മായാവാദികളുടെ മോക്ഷമാണത്. അവര് ആ ബ്രഹ്മത്തിൽ ലയിക്കുകയാണ് ചെയ്യണം. ഭഗവാനുണ്ട്, സേവ ചെയ്യണം, സാലോക്യം, സാരൂപ്യം, സാമീപ്യം അതൊന്നും മായാവാദികള് ആഗ്രഹിക്കുന്നില്ല. ബാക്കി 4 ഭക്തര് ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഇങ്ങനെ ഭഗവാനിലേക്ക് ഉണ്ടായി 4 അവർ ആഗ്രഹിക്കുള്ളൂ. സായുജ്യം ആഗ്രഹിക്കില്ല. ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളത് അവര് ആഗ്രഹിക്കില്ല. അതാണ് മായാവാദികൾ. മായാവാദികൾ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവരാണ് മായാവാദികൾ. ഭഗവാൻ ഒരു ശക്തി ഉണ്ട്, പക്ഷെ ഭഗവാന് രൂപമൊന്നുമില്ല എന്ന് പറയുന്നവരാണ് മായാവാദികൾ. അവരിൽ നിന്ന് നമ്മളെപ്പോഴും ഒഴിഞ്ഞു നിൽക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ഒന്ന് വായിക്കും മാതാജി. വായിക്കട്ടെ മാതാജി. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ
വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭക്തി സേവനം എന്നാണ് അർത്ഥമെന്ന് നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷ്ണനുമായി നിരന്തര പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാനില് എന്താണ് ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ. ഇനി പൊതുവെ പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക സത്വങ്ങൾ അനുസരിച്ചതിന്റെ ഫലമായി ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം നേടിയ ഭക്തൻ ഭഗവാന്റെ പരമോന്നത മഹത്വത്തിലേക്കും അദ്ദേഹത്തിന്റെ സർവാതിശായിയായ സൗന്ദര്യത്തിലേക്കും പരപേക്ഷ കൂടാതെയുള്ള ഭക്തിയുത സേവനത്തിലേക്കും ആകർഷിക്കപ്പെടുന്നു. അതായത് ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ദീക്ഷിക്കുന്നതിലൂടെ ഭഗവാന്റെ സർവാതിശായിയായ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയുമെന്നർത്ഥം. എന്ത് തന്നെയായാലും ഭക്തന്റെ മേൽ ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ ഇത്തരം ഉത്കൃഷ്ട നില സാധ്യമാകൂ. ഇനി ഉത്തമ ഭക്തരുമായുള്ള സമ്പർക്കം ഒന്ന് വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ആള്. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം. ഭഗവത് പ്രേമം വളർത്താനുള്ള വിഭിന്ന മാർഗങ്ങൾ വിവരിച്ചെങ്കിലും ഇത്രയും സമുന്നതമായ ഒരു നില ഒരാൾക്ക് എളുപ്പത്തിൽ എങ്ങനെ കൈവരിക്കാമെന്ന് സാമാന്യേന വിവരിക്കുകയാണ് രൂപ ഗോസ്വാമി ഇനി ചെയ്യുന്നത്. ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ തുടക്കം അടിസ്ഥാനപരമായും വിശ്വാസത്തിലാണ്. ഉത്തമ ഭക്തന്മാരുടെ പല സംഘടനകളും സമിതികളുമുണ്ട്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്തരം സമിതികളുമായി സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ ഭക്തിഭാസനയിലേക്കുള്ള പുരോഗതി അതിശീഘ്രമായിരിക്കും. അല്പം വിശ്വാസത്തോടെ ഭക്തനുമായി ബന്ധം പുലർത്താനെത്തുന്നവന്റെ മേൽ ഭക്തനുള്ള സ്വാധീന ശക്തിയുടെ ഫലമായി ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ആധികാരികമായ സദ്ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവത് നാമങ്ങൾ ഉരുവിടാനും അവസരം ലഭിക്കുന്നു. ഇങ്ങനെ എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരാളിൽ ഇത്തരം മതഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസം വളരും. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ആദ്യ പടിയാണിത്. രണ്ടാം ഘട്ടത്തിൽ ഏറെ പുരോഗമിച്ച് പക്വമതിയായി കഴിയുമ്പോൾ ഈ ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിക്കാൻ അയാൾ സ്വയം തയ്യാറാവുകയും ഭക്തനെ ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ അയാൾ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം നടത്തുകയും അതിന്റെ ഫലമായി അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാകുകയും ചെയ്യുന്നു. അതോടെ അയാളുടെ വിശ്വാസം സുസ്ഥിരമായി തീരുന്നു. ഒപ്പം ഭക്തിയുത സേവനത്തിനുള്ള അഭിരുചിയും വളരുന്നു. തുടർന്ന് ആസക്തി, ഹർഷോന്മാദം എന്നിവയിലൂടെ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തുന്നു. ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങളാണിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. അതായത് ഏതൊക്കെയാണ് ഘട്ടങ്ങള് എന്നുള്ളതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവത് നാമങ്ങൾ ഉരുവിടാനായിട്ട് അവസരം ലഭിക്കുന്നു, എല്ലാവരുടെ ഉള്ളിലും ഭഗവാനോടുള്ള കാരുണ്യം കൊണ്ട് കാരുണ്യം ഉണ്ടാകുന്നു, പിന്നെ വിശ്വാസം വളരുന്നു, പിന്നെ ഏറെ പുരോഗമിച്ചു കഴിയുമ്പോൾ ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ, അവിടെ ഒരു ഗുരു ആചാര്യനാണ് ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ, ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ അയാൾ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം നടത്തുന്നു. അതിൻ്റെ ഫലമായി അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തി നേടുന്നു. അതാണ് അനാസക്തി. അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാവുന്നു. അതോടെ അയാളുടെ വിശ്വാസം സുസ്ഥിരമാകുന്നു. സുസ്ഥിരം എന്ന് വെച്ചാൽ സ്ഥിതപ്രജ്ഞനായിത്തീരുന്നു, സുസ്ഥിരമായിത്തീരുന്നു. ഒപ്പം ഭക്തിയുത സേവനത്തിനുള്ള അഭിരുചി, പിന്നെ അത് കഴിഞ്ഞ് രുചി കഴിഞ്ഞ ആസക്തി വരും, പ്രേമ, ഭാവ, പ്രേമ, അല്ലെ? അപ്പൊ ആസക്തി, ഹർഷോന്മാദം എന്നിവയിലൂടെ
ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തുന്നു. ഇതാണ് ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ. ആദ്യം നമ്മൾ ശ്രവിക്കും, ഭാഗവതം, ഭഗവത്ഗീത, ആ ആധികാരിക ഗ്രന്ഥങ്ങളിലൂടെ ഭഗവാനെ കുറിച്ചും ഭക്തരെ കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ ശ്രവിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? നാമം ജപിക്കാൻ തുടങ്ങും. ഭഗവത് നാമങ്ങൾ ഉരുവിടാനുള്ള അവസരം ലഭിക്കും. പിന്നെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസം ഉണ്ടാവും. പിന്നെ ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം ആദ്യപടിയാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ പക്വതയിലെത്തിക്കഴിയുമ്പോൾ ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ, ഗുരുവിന്റെ നിയന്ത്രണത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ അതനുസരിച്ച് ഭക്തിയുത സേവനം നടത്തും. അതിൻ്റെ ഫലമായി അനാസക്തനാവും. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാനുള്ള ഒരു അവസ്ഥ വരും. അതിൻ്റെ ഫലമായി അനാവശ്യ പ്രവർത്തനം മുക്തനാകും ചെയ്യുന്നു. അതോടെ അയാളുടെ വിശ്വാസം സുസ്ഥിരമായിത്തീരുന്നു. അദ്ദേഹം സ്ഥിതപ്രജ്ഞനായിത്തീരുന്നു. ഒപ്പം ഭക്തിയുത സേവനത്തിനുള്ള അഭിരുചി കൂടും. ആസക്തി, ഹർഷോന്മാദം എന്നിവയിലൂടെ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തുന്നു. ഇതാണ് ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ. മനസ്സിലായത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി. ഇപ്പൊ സംശയമില്ലല്ലോ. അത് അടുത്ത നോക്കാം. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാവൂ. നമ്മൾ സാധാരണക്കാർക്കൊന്നും നടക്കാവൂല. അതിന് ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം വേണം. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാവൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. പക്ഷെ ആർക്കായാലും എന്ത് മതി? ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയാണെങ്കിൽ ഒരു ഘട്ടങ്ങളും ഇല്ലാതെ തന്നെ ഭഗവത് പ്രേമത്തിലെത്താനും സാധിക്കും. ശിവൻ പാർവതിയോട് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ല എന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക. ശിവൻ എപ്പോഴും ഭാഗവതം വായിക്കുന്ന ആളാണല്ലേ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ പാർവതി ദേവിക്ക് മനസ്സിലാക്കി കൊടുക്കണം. ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ അവർക്ക് ദർശിക്കാനേ സാധിക്കില്ല. അങ്ങനെയാണ് അവര് അനാസക്തരായിത്തീരണത്, അനർത്ഥ നിവർത്തിയിലേക്ക് വരുന്നത്. പ്രേമം എന്ന ആദ്യ വൃക്ഷത്തിന്റെ വ്യത്യസ്ത ശാഖകളായ വാത്സല്യവും പ്രേമ വ്യാപാരങ്ങളും പല വിധത്തിലുള്ള വാത്സല്യ ആവിഷ്കാരത്തിന്റെ മുന്നോടിയാണ്. ഇതിവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇവയൊക്കെ സനാതന ഗോസ്വാമിയുടെ ഭാഗവതാമൃതത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരം വാത്സല്യത്തിന്റെയും പ്രേമ വ്യാപാരങ്ങളുടെയും വിഷയം അത്യന്തം ഗോപ്യമാണെങ്കിലും ഗുപ്തമാണെങ്കിലും സനാതന ഗോസ്വാമി അത് തികച്ചും വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അതീന്ദ്രിയ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാലഭട്ട ഗോസ്വാമി, 6 ഗോസ്വാമിമാരിൽ പ്രധാനപ്പെട്ടവരാണ്. ഗോപാലഭട്ട ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, അവരൊക്കെ അവരുടെ അതീന്ദ്രിയ സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപ ഗോസ്വാമി രചിച്ചതാണ് ഈ ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1ാം ഭാഗമാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞത്. ശ്രീല രൂപ ഗോസ്വാമി, ജീവഗോസ്വാമി സജീവമായ രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിലുള്ള പ്രസ്താവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പൊ ജീവഗോസ്വാമിയുടെ പേര് അങ്ങനെ കാര്യമായിട്ട് അതിൽ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഭക്തിരസാമൃത സിന്ധുവിലെ ഭഗവതോന്മുഖമായ ഹർഷോന്മത്ത പ്രണയത്തിന്റെ വിവരണം വരെയുള്ള 1ാം ഭാഗത്തിന്റെ ഭക്തി വേദാന്ത സംഗ്രഹം പഠനം ആണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിയത്. ഭാഗം 2 എന്നുള്ളത് നമ്മൾ സ്വന്തമായിട്ട് വായിച്ച് ഒന്ന് മനസ്സിലാക്കേ വേണ്ടു. അതിനെപ്പറ്റി കുറിച്ചൊന്നും പരീക്ഷ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഭക്തിരസാമൃത നമ്മുടെ ഭഗവത്ഗീത ഭക്തിശാസ്ത്രി പരീക്ഷയിലും ഭാഗം 1 വരെയാണ് എടുക്കുക. അപ്പം എല്ലാവരും ഭക്തിശാസ്ത്രമൊക്കെ എഴുതണം കേട്ടോ. അതൊക്കെ എഴുതി വരുമ്പോൾ നമുക്ക്
ഭഗവത്ഗീത അങ്ങോട്ട് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവത്ഗീതയൊക്കെ കണ്ട് ഒന്ന് ഉറച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഭക്തിരസാമൃത അല്ല ഭക്തിശാസ്ത്രം എഴുതാനായിട്ട് നല്ല ഉഷാറായിരിക്കും. അപ്പം എല്ലാവരും എഴുതണം, പഠിക്കണം, മനസ്സിലാക്കണം, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് സ്ലൈഡ് നോക്കാം. ഭഗവോന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. പ്രേമഭക്തി നിർവചനം പറയുന്ന പ്രാഥമിക സവിശേഷം എന്താണ്? ദ്വിതീയ സവിശേഷതകൾ എന്താണ്? ചൈതന്യ ചരിതാമൃത മധ്യലീലയില് 23-ാമത്തെ ശ്ലോകത്തില് 21-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം. ആ ഭാവം ഹൃദയത്തെ പൂർണ്ണമായി മയപ്പെടുത്തുകയും ഭഗവാനോടുള്ള ബന്ധത്തിൽ വലിയ ഉടമസ്ഥാവകാശം നൽകുകയും അത്യന്തം ഘനീഭവിക്കുകയും തീവ്രമാകുകയും ചെയ്യുമ്പോൾ അതിനെ പ്രേമം എന്ന് വിളിക്കുന്നു. ഭഗവാനിൽ അങ്ങോട്ട് ആ ബന്ധത്തിൽ ഇതെൻ്റെയാണ്. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഓരോരുത്തരോടും ഇതെൻ്റെ മോൻ, എൻ്റെ വീട്, അങ്ങനെയൊക്കെയുള്ള ഈ ബന്ധം ഉറപ്പിച്ച് പറയണത് പോലെ ഭഗവാനിൽ നമ്മൾക്കൊരു ഉടമസ്ഥാവകാശം വരുമ്പോഴാണ് അതിനാണ് ഭഗവത് പ്രേമം എന്ന് പറയുക. തീവ്രമായ പൂർണ്ണമായും പക്വമായ ഭാവാവസ്ഥ. ദ്വിതീയ സവിശേഷതകളിൽ പെടുന്നത് ഹൃദയത്തെ പൂർണ്ണമായും മൃദുവാക്കുന്നു. അവിടെ അസൂയില്ല, ആ കാഠിന്യമൊക്കെ പോയി എല്ലാവരോടും ഒരു കരുണ വരും. നമ്മളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം മാറുമ്പോഴാണ് അവിടെ കരുണ സ്ഥലം പിടിക്കുക അല്ലേ? അർജുനന് മറ്റുള്ളവരെ വധിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് കരുണ കൊണ്ടാണ് കരഞ്ഞു പോയത് അല്ലേ? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ആ കരുണ വരാൻ കാരണം? അർജുനനൊരു ഭക്തനായതുകൊണ്ട്. കൃഷ്ണനോടുള്ള തീവ്ര ഉടമസ്ഥാവകാശം, തദീയവും മമത്വവും. ഇതെൻ്റെ ആണ്, കൃഷ്ണൻ എൻ്റെ ആണെന്നുള്ളൊരു തീവ്രമായ ഉടമസ്ഥാവകാശം വരുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതിനായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണ അഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. എന്തൊക്കെ? മാഹാത്മ്യ ജ്ഞാനപ്രേമം വൈകുണ്ഠ, അല്ലെ കേവല പ്രേമ വൃന്ദാവനം. 2 തരം. ഭഗവാന്റെ സത്യകാരുണ്യത്തിൽ സംജാതമാകുന്നതിനായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. 1 മാഹാത്മ്യ ജ്ഞാനപ്രേമം, 2 കേവല പ്രേമം. വൃന്ദാവനവാസികളിൽ കാണുന്നത്, വൈകുണ്ഠത്തില് ഗോപികമാര് സേവ ചെയ്യുന്നത്, അതും കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്കിനി ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ഇത്ര ഉള്ളൂ സ്ലൈഡ്. ഭഗവോന്മുഖമായ ശുദ്ധപ്രേമം എന്നാൽ എന്ത്? ഹരേ കൃഷ്ണ. ഹർഷോന്മത്ത 19 ഹരേ കൃഷ്ണ. ഭഗവോന്മുഖമായ ശുദ്ധപ്രേമം എന്നാൽ എന്ത്? ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അതിനെ ഭഗവത്മുഖമായ ശുദ്ധ പ്രേമം എന്ന് പറയുന്നു. അതെ, ശരിയാണ് മാതാജി. ഹരേ കൃഷ്ണ. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിച്ചു വരുമ്പോൾ അത് ഭഗവാന്റെ നേരെയുള്ള ശുദ്ധപ്രേമം, ഭഗവോന്മുഖമായ ഭഗവാന് നേരെയുള്ള ശുദ്ധപ്രേമം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അടുത്തത്, ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തിൽ ഭഗവാനുമായി സദാ സമ്പർക്കം പുലർത്താൻ സാധിക്കുന്നത് എന്തുകൊണ്ട്? ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തിൽ സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അത്യസാധാരണവും അഹൈതുകവുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. അതിന് കാരണം ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം, സാധാരണമല്ലാത്തതും
അഹൈതുകവുമായ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അടുത്തത് അല്ല ഒരു ഡൗട്ട് മാതാജി, ഭക്തിയുത സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നത് കൊണ്ട് അത് അങ്ങനെ വരുമോ? അല്ല, അത് മാത്രം കൊണ്ടാവില്ല. അതല്ല നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. അതായത് ആ നിയാമക തത്വങ്ങൾ പാലിക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഭഗവാന്റെ സേവനത്തിലേക്ക് വരും. അതേസമയം ഇതൊന്നും പാലിക്കാത്തവർക്ക്, ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ് മോനെ, അത് ബാറ്ററി താടാ. ഒരു മിനിറ്റ്, ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തത്വങ്ങളും ഒന്നും പിന്തുടർന്നില്ലെങ്കിലും ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ കുറേ ഭക്തിയുത സേവനം ചെയ്തത് കൊണ്ടായിരിക്കും ഭഗവാന്റെ പെട്ടെന്ന് അങ്ങനെയുള്ളൊരു കാരുണ്യം ലഭിക്കണത്. അല്ലാതെ നമ്മൾ ക്രൂരതയൊക്കെ ചെയ്യുന്നവർക്കൊന്നും അങ്ങനെ ഒരു കാരുണ്യം ലഭിക്കില്ല. നമ്മൾ പല ജന്മങ്ങളിൽ ഭഗവാന്റെ സേവനം ചെയ്ത് വന്നവർക്ക് ഈ നിയാമക തത്വങ്ങളോ ഒന്നും വേണ്ട. ഇപ്പം ചെറിയ കുട്ടികൾ തന്നെ വന്നിട്ട് ഭഗവത്ഗീത ഫുള്ളായിട്ട് അങ്ങനെ പറയണ് അല്ലെ. അവര് ഈ ജന്മം കൊണ്ട് പഠിച്ചു തീർത്തതൊന്നല്ല അത്. പല ജന്മങ്ങളിലൂടെ അവരിതൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെ ഈ ജന്മം വന്നപ്പോൾ അത് സാക്ഷാത്കരിക്കാനുള്ളൊരു അവസരം, അങ്ങനെയുള്ളൊരു വീട്ടിൽ അവർ വന്ന് ജനിക്കും അല്ലെ. ഭാഗവതം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ചെറിയ കുട്ടി, അതിങ്ങനെ അതൊക്കെ കാണണില്ലേ നമ്മള് ഇതിലല്ല. അപ്പൊ അത് അങ്ങനെയുള്ളൊരു വീട്ടിൽ വന്ന് ജനിക്കും. ഇപ്പൊ നമ്മളുടെ ഒന്നും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എവിടെയാണോ, ഏത് കുലത്തിൽ വന്ന് ജനിക്കണം, ഏത് വീട്ടിൽ വന്ന് ജനിക്കണം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളൊരു വീട്ടിൽ വന്ന് ജനിക്കാനും ഒരു ഭാഗ്യം വേണം. അല്ലെ ഈ ബ്രാഹ്മണ കുലത്തിൽ വന്ന് ജനിക്കാനും ഭാഗ്യം വേണം. എന്നാൽ മാത്രമാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പൊ അതൊക്കെ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം. ആ കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വക എല്ലാത്തവരും എന്താണ് പഠിച്ച് ഭഗവാനിലേക്ക് ഗുരു പറയുന്നതിനനുസരിച്ചൊക്കെ ചെയ്ത് അങ്ങനെ ഭഗവാനിലേക്ക് ഒരേ പടി ഇങ്ങനെ ജപം, നാമജപം, ശ്രദ്ധ, സാധുസംഘം, അതാണ് ആ തലങ്ങൾ. ഓരോ തലങ്ങൾ കടന്ന് ഭാവ പ്രേമയിലെത്തും. അതേസമയം ഇതൊന്നുമില്ലാതെ, ഒരു തലങ്ങളും ഇല്ലാതെ ഭഗവാനിലേക്ക് പെട്ടെന്ന് എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യമാണ്. മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. അതാണ് അവിടെ പറയുന്നത്. ഇനി എന്താണ് അടുത്ത ചോദ്യം? ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തിയുത സേവനം വിശദമാക്കുക. 192 പേജിൽ 92 പാരഗ്രാഫിലെ മാതാജി. അതെ. ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ചതിന്റെ ഫലമായി ഇപ്പൊ നമ്മ 9 തലങ്ങളിലൂടെ കടന്ന് ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം നേടിയ ഭക്തൻ ഭഗവാന്റെ പരമോന്നത മഹത്വത്തിലേക്കും സർവാതിശായിയായ സൗന്ദര്യത്തിലേക്കും പരാപേക്ഷ കൂടാതെയുള്ള ഭക്തിയുത സേവനത്തിലേക്കും ആകർഷിക്കപ്പെടുന്നു. അതായത് ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ദീക്ഷിക്കുന്നതിലൂടെ ഭഗവാന്റെ സർവാതിശായിയായ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയും. ഏത് പേജാ മാതാജി? 192 മൂന്നാമത്തെ പാരഗ്രാഫ്. വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കാതെയുള്ള ഭക്തി സേവനം, അത് പോയിന്റ് അല്ലേ? അതില് നമ്മൾക്ക് ഇഷ്ടമുള്ള പോയിന്റ്സ് ഒക്കെ നമ്മൾ ഇത്രയും പഠിച്ചേന്ന് അതിലെ പോയിന്റ്സ് ചേർക്കാം. ഒരു ലാഭമൊന്നും പ്രതീക്ഷിക്കാതെയുള്ള ഭക്തിയുത സേവനം, ഇതൊക്കെയാണ് ശുദ്ധമായ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം. ഇന്ന ഭാഗം എന്നില്ല, നമ്മൾക്ക് ഈ അധ്യായത്തില് മനസ്സിലായതൊക്കെ അതിൽ എഴുതി ചേർക്കാം. ക്വസ്റ്റ്യൻ നല്ലോണം മനസ്സിലാക്കിയതിന് ശേഷം. ശുദ്ധ പ്രേമത്തിന്റെ വിവിധ ഘട്ടങ്ങളേവ.
കേൾക്കുന്നു, നാമം ചൊല്ലാൻ അവസരം ലഭിക്കുന്നു, ശ്രവണം, കീർത്തനം, സത്ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, നാമങ്ങൾ ഉരുവിടുന്നു. പിന്നെ ഭഗവാന്റെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസം വളരും. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം, അതാണ് ആദ്യപടി. രണ്ടാം ഘട്ടം, ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിക്കാൻ സ്വയം തയ്യാറാവുന്നു. അവിടെയാണ് ഗുരുവിന്റെ പ്രാധാന്യം. ആത്മീയാചാര്യന്റെ നിയന്ത്രണത്തിൽ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം നടത്തുന്നു. അതിന്റെ ഫലമായി അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാവുകയും ചെയ്യുന്നു. അതോടെ അയാളുടെ വിശ്വാസം സുസ്ഥിരമായി തീരുന്നു. അത്രയും മൊത്തത്തിൽ എഴുതണോ? ഒപ്പം ഭക്തിയുത സേവനത്തിലുള്ള അഭിരുചി വളരുന്നു. സേവനത്തിനുള്ള അഭിരുചി വളർന്ന് ആസക്തി വരും, ഹർഷോന്മാദം വരും. അതെല്ലാതും അതിൽ കൂടെ എഴുതേണ്ടതാണ്. ആസക്തി, ഹർഷോന്മാദം എന്നിവയിലൂടെ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തും. അതാണ് ശുദ്ധ ഭക്തിയുത സേവനത്തിലെ വിവിധ ഘട്ടങ്ങള്. ഇനി ആർക്കാണ് ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയാത്തത്? ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദത്തിൽ പരമാനന്ദത്തിൽ മുഴുകി ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയും. അതാണോ മാതാജി? അതെ, അത് തന്നെയാണ്. ഹരേ കൃഷ്ണ.